ഈ നിൽക്കണകളാണ് റംല താത്ത. മലപ്പുറം വേങ്ങില്ലാട്ട വീട്, നമ്മളെ ക്ലോസ് ഫ്രണ്ടിൻ്റെ അമ്മയാണ്. ഒരുപാട് തരം വെറൈറ്റി സ്നാക്സ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് മൂന്ന് തരം സ്നാക്സ് നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു ചിക്കൻ പത്തിരിൻ്റെ റെസിപ്പി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഇറച്ചി അട വിത്ത് സ്പെഷ്യൽ സോസ്, അതിൻ്റെ റെസിപ്പി. പിന്നെ ഒരു നാടൻ പാൻ പിസ്സയും. അപ്പോൾ ആദ്യത്തെ ഐറ്റായ കോഴിപ്പത്തിരിൻ്റെ റെസിപ്പി ആട്ടോ. നമ്മളെ പത്തിരിപ്പൊടിക്ക് ഇതാ നമ്മുടെ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കോഴിച്ച് നന്നായിട്ട് ഇളക്കി മാവാക്കി മാറ്റണേ. അപ്പോൾ അതിൻ്റെ കുറച്ച് തേങ്ങ വേണം നമുക്ക് അതിലേക്ക് ചേർക്കാൻ. അപ്പോൾ തേങ്ങ ഇങ്ങനെ ഇട്ടൊന്ന് മിക്സിയൊന്നും കണ്ട് ചതുക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് പെരുംജീരകം പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് നരച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു മാവ് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കണം. ഇതാണ് നമ്മളെ മെയിൻ സംഭവം, കോഴിപ്പത്തിരി. ഓക്കെ, ഇത് നന്നായിട്ടാണ് കുഴച്ച് കുഴച്ച് അങ്ങനെ മാവാക്കി മാറ്റിയെടുത്ത് വെച്ചോളീ. കുറച്ച് അവിടെ സെറ്റായി കിടക്കട്ടെ. ഇനി കോഴിപ്പത്തിരിയുടെ ഫില്ലിംഗ് ആയ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുക്കറിൽ ഒന്നങ്ങട്ട് വേവിച്ചെടുക്കട്ടോ. എന്നിട്ട് മാറ്റി വെച്ചോളൂ. പിന്നെ ആ പാനിലേക്ക് ഇതാ നമ്മൾ നെയ്യ് വെച്ചിട്ടുണ്ട്. നെയ്യ് അങ്ങോട്ട് നന്നായിട്ട് ഉരുകി ഉരുകി വന്നു കഴിഞ്ഞാൽ നമ്മളിതാ ഉള്ളി ഇടാൻ പോകണം. ഫില്ലിംഗ് കേട്ടോ, ഇതൊക്കെ ഉള്ളിയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇട്ടേ. അതിന് മേലെ കൂടെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് വയറ്റിയെടുക്കണം. ഈ ഉള്ളിൻ്റെ പച്ചമണൊക്കെ മാറ്റി നന്നായിട്ട് വയറ്റണം. പിന്നെ ഇതാ റംല താത്താൻ്റെ മരുമുളം വന്നിട്ടുണ്ടോ ഷിഫ്ന. റംല താത്താൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്, ഹെൽപ്പറാണ്, ഹെൽപ്പർ. പച്ചമുളകും ഇല്ലേ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇല്ല. ആ കുക്കറിൽ നിന്ന് വേവിച്ച കോയിൻ്റുള്ള അതിൽ നിന്ന് നമുക്ക് എല്ലില്ലാത്ത കഷ്ണങ്ങൾ മാത്രം പിച്ച് ചീന്തെടുക്കൂ. എന്നിട്ട് ഇതാ ഈ പാനിൽ നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം ചെറുതായിട്ട് കേട്ടോ. ഇതാ അവിടെ ഉള്ളി അങ്ങോട്ട് നിറം മാറി തുടങ്ങിയാൽ നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില മല്ലിയിലൊക്കെ പാടിട്ട് പിന്നെ അങ്ങോട്ട് ഇളക്കി കൊടുത്തോളും. അപ്പം ഇതാ അത് നന്നായിട്ടാണ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതൊന്നും തന്നെ എണ്ണി പൊരിച്ചെടുക്കുക, ഈ ഒരു ബോൺലെസ്. ഇതൊക്കെയാണ് ഫില്ലിംഗ് ഇതിൻ്റെ. ഇനി ഈ ഒരു ഉള്ളി മസാലയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് ഗരം മസാല ഒക്കെ പാടിട്ട് പിന്നെ അങ്ങോട്ട് ഇളക്കി തന്നെ. അവിടെ ആ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ആളിതാ എപ്പോൾ അതിലേക്ക് ചാടാൻ അപ്പം റെഡിയാണ് ആൾ. അപ്പോൾ അത് ആളൊന്നങ്ങനെ ഇളക്കിയിട്ട് വീണ്ടും ഇതാ ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇവരെ നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമ്മളെ ഫില്ലിംഗ് റെഡിയായി. ഇനി വേറെ പരിപാടികളുണ്ട്, ഇനി നമുക്ക് ആവിയിൽ വേവിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ആവിയിൽ പാത്രമൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. ഇഡ്ഡലി തട്ടും അങ്ങനെ എന്തുവേണം എടുത്തോളൂ നിങ്ങൾ. എന്നിട്ട് നമ്മളൊന്ന് റെഡിയാക്കി വെള്ളം തിളപ്പിച്ച് ആവിയൊക്കെ പോകാൻ തുടങ്ങട്ടെ. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു മാവ് കയ്യിലൊന്നും അങ്ങോട്ട് പരത്തിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങുകൾ, ചിക്കൻ്റെ ഫില്ലിങ് അതിട്ടെടുത്തോളൂ. ഫില്ലിങ്ങൾ ഇഷ്ടം പോലെ ഇട്ടെടുത്തോളൂ. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങണമെന്നല്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കണം. അപ്പോൾ ഇഷ്ടം പോലെ ഫില്ലിംഗ് ഉണ്ടായിക്കോട്ടെ, കുറക്കണ്ട, ഒറ്റ മോശമാക്കണ്ട. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ അടുത്ത മാവ് മാടങ്ങൾ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടി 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 അങ്ങനെ ഒരു ടയറ് പോലെ ആവണം കേട്ടോ. ഏഹ്, അങ്ങനെ കൈകൊണ്ട് അങ്ങനെ ഉരുട്ടി കുറച്ച് മെനക്കെടാണ് ഈ പരിപാടി. ഓ, ഇത് ഇടാൻ മാത്രം നിങ്ങൾ വന്നല്ലേ? അപ്പോ ഒന്നങ്ങട്ട് ആവിയിൽ അങ്ങോട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇവനെടുത്ത് മാറ്റി വെക്കണം. പരിപാടി തീർന്നിട്ടില്ല, ഇനിയുണ്ട് പരിപാടി. ഇതിമത്തന്നെ ഇനിയും പരിപാടി ഉണ്ട്. കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഗരം മസാല, പിന്നെ ഇതാ നമ്മളെ വേപ്പിൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയൊക്കെ പാടിട്ട് നന്നായിട്ട് വെള്ളം കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു മസാല ഇതിൻ്റെ മേലെ കൂടെ തേക്കണം. നമ്മളിത് ആവി നിന്ന് എടുത്ത ഉടനെ മേലെ കൂടെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇവരെ ഇനിയും പരിപാടി ഇതാണേ. ഇത് പിന്നെ കുറച്ച് മെനക്കെട്ട പരിപാടി ഈ സാധനം ഉണ്ടാക്കാൻ. നന്നായിട്ട് അങ്ങോട്ട് പിന്നീട് ഇളക്കി കൊടുത്തിട്ട് മസാലയൊക്കെ നന്നായിട്ട് എൻ്റെ മേലെ പിടിച്ചെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും അവനെ ഒന്ന് എണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് ലൈറ്റായിട്ടൊന്ന് എണ്ണയിൽ പൊരിച്ചു, ആ എണ്ണൻ്റെ ആ ഒരു ഇത് കിട്ടണ്ട നമുക്ക്. സിംപിളായിട്ട് എണ്ണയിൽ നെയ്യ് ഒഴിവാക്കി ഒരു പരിപാടി ഇല്ല എന്നൊക്കെ ശത്രുക്കൾ പറഞ്ഞ് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ വേറെ ആരോപണമാണ്. അപ്പോൾ ഇതാണ് എണ്ണയിൽ ഒന്നങ്ങോട്ട് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി സംഭവം കഴിഞ്ഞു. ഫസ്റ്റത്തെ ചിക്കൻ പത്തി റെഡിയായി. ഇതാ കഴിക്കാൻ ആളെത്തിയിട്ടുണ്ട്. ഇത് നാസർക്ക നമ്മൾ ഇതാത്തൻ്റെ ഹസ്ബൻഡാണ്. മൂപ്പരിതാ ഫുഡ് കഴിക്കാൻ കറക്റ്റ് സമയത്ത് എത്തിക്ക തോന്നുന്നു അല്ലേ. ഇനി അടുത്ത ഐറ്റം കോഴിപ്പത്തിരിക്ക് ശേഷം ഇതാ ചിക്കനിലേക്ക് ഉപ്പ് കുരകളൊക്കെ ഇട്ട് രണ്ട് വിസിലെന്ന് അടിച്ചെടുക്കുക കേട്ടോ. കോയി ഇതാ അസിസ്റ്റൻ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് പാനിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വയറ്റുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ആൽഫ്രഡോ സോസും ഒരു കോഴി അടക്കിയ സംഭവം ബീഫിലും അങ്ങനെ പലതിനും ചെയ്യാൻ പറ്റും. അപ്പം അതാണ് നിങ്ങളെ അസിസ്റ്റൻ്റ്?
ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ അടിച്ച് വേവിച്ച ചിക്കൻ, ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച ചിക്കൻ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഇനി വേണ്ടതായി വന്ന എല്ലാത്ത കഷ്ണങ്ങൾ മാത്രം എടുക്കുക എന്നുള്ള ടാസ്ക്കാണ്. നല്ല ചൂടുണ്ട്. എന്തൊക്കെയാണ്? ബട്ടർ, മൈദ, ഗാർലിക്. ഓക്കെ. ബട്ടർ അങ്ങോട്ട് മെൽറ്റ് ആയി കഴിഞ്ഞാൽ ഗാർലിക്ക് പിന്നെ മൈദ, മൈദ അല്ലെങ്കിൽ കോൺഫ്ലോർ എടുക്കുക കേട്ടോ. ഒരു സിമ്പിൾ അൽഫ്രെഡോ സോസ് ഉണ്ടാക്കാൻ പോണം കോഴിയടയ്ക്ക്, അതിന്റെ കൂടെ കഴിക്കാൻ. ഇന്നലെയാപ്പോളോ നിങ്ങൾ ടെസ്റ്റ് അടിച്ചോ? ഇവിടെ എല്ലാരും അൽഫാമും മന്തി കഴിക്കാറില്ലേ? ഞാനും ഡയറ്റിംഗ് ആണ്. ഇത് ഒന്നങ്ങോട്ട് കുറുകാൻ തുടങ്ങട്ടെ. ഇത് ഇങ്ങനെ മെല്ലെ അങ്ങോട്ട് കുറുക്ക് തിക്കാവും. ആ സമയമാകുമ്പോൾ നമ്മളിതാ കുറച്ച് പാലും കൂടി ആണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ. പാല് ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇളക്കണം, പിന്നെ അങ്ങോട്ട് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചോളേം. പിന്നെ അങ്ങനെ അങ്ങനെ കുറുകി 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 ഒരു സോസായി മാറും അവൻ. ഈ സോസിലേക്ക് ഒരു നുള്ളേ ഉപ്പിടെ എടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ റംല താത്ത അവിടെ ഇതാ ഫില്ലിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അവിടെ അങ്ങനെ കുറുകി സോസാവും അവൻ. പിന്നെ ഇതാ ചിക്കൻ, ഇതാ എല്ലാത്ത കഷ്ണങ്ങൾ മാറ്റി വെച്ചു. ബിസിനസ് സംസാരിക്കണോ? ഇതിന്റെ മസാല ഏകദേശം റേറ്റ്, ഇതൊരു സിമ്പിൾ മൈൽഡ് മസാലയാണ്. കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളകും മാത്രം. കൂടുതലായിട്ട് മസാല ഒരുപാട് ഇടണമൊന്നുമില്ല കേട്ടോ. ഒരു മൈൽഡ് ഫ്ലേവറാണ്, കാരണം സോസ് അതിൻ്റെ മേലെ കൂടെ വരുമ്പോൾ അധികം കുത്തുന്ന ഫ്ലേവറൊന്നും പറ്റില്ല നമുക്ക്. പിന്നെ ഇതാ വായൻ്റെല വാട്ടുന്നുണ്ട്. ഈ വായൻ്റെലയാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാ ആ മാവുറെടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇത് സാധാ പത്തിരിപ്പൊടി ഇടാം, നേരത്തെ തേങ്ങട്ടതായതല്ല. ഇത് സാധാ പത്തിരിപ്പൊടി ഉപ്പിട്ടിട്ട് മാവാക്കി മാറ്റി മാത്രം, പ്ലെയിൻ. ഓക്കെ, മാറാൻ നിൽക്കണ്ട. ഫസ്റ്റ് ഉണ്ടാക്കിയ സാധനം ഈ മാവ് ഒന്നാണെന്ന് ആരും കരുതണ്ട. അപ്പോൾ ഇനി നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് അപ്പോൾ നമ്മൾ ആവിൻ്റെ പാത്രം വീണ്ടും റെഡിയാക്കി വെക്കണം. അവനെ നമ്മൾ രണ്ടാമത് ഇറക്കിയിട്ടുണ്ട്. ഒരു നെയ്യാണ് തൂവട്ടെ നമ്മളെ വായൻ്റെലേക്ക്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് അങ്ങോട്ട് പരത്തി വെക്കുക. പരത്തി വെച്ചിട്ട് നന്നായിട്ട് വലുതാക്കി അത്യാവശ്യം പരത്തി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് ആ കുറച്ചുമ്പ് ഉണ്ടാക്കി വെച്ച ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ്ങിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ചിക്കൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് മടക്കിയാൽ മാത്രം മതി. മടക്കിയിട്ട് ഒന്നങ്ങോട്ട് ചുരുട്ടിയിട്ട് നേരെ നമ്മൾ ആവിയിൽ കൊണ്ടേ വെക്കണു. ഇതൊന്ന് ആവിയിൽ കിടന്ന് അങ്ങോട്ട് വേവട്ടെ, സംഭവം തീർന്നു. നാസർക്ക് സാധനം റെഡിയായി. കറക്റ്റ് സമയത്ത് ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ആളപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ആള് കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. ഈ എടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഒലീവ് ഒയില്. പിന്നെ ഇതാ മിക്സിൻ്റെ ജാറിൽ നാടൻ കോഴിമുട്ട ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ഒലീവ് ഓയിൽ ഒഴിച്ചു, പാലൊഴിച്ചിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ എടുക്കുന്നതാണ് മൈദപ്പൊടി. പിസ്സൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കണം. പിസ്സ റെഡിയാക്കണ്ടേ? നമ്മുടെ കാപ്സിക്കൻ ബെൽ പെപ്പേഴ്സൊക്കെ റെഡിയാണ്. അപ്പോൾ ഒന്നങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ റെഡിയായി. അതിനു മുമ്പ് ഇത് അങ്ങനത്തെ ഒരു സാധനം, ഈ തളിക പോലത്തെ സാധനം വെച്ചിട്ട് ഡയറക്റ്റ് ഫ്ലെയിമായി നമുക്ക് വെക്കരുത് കേട്ടോ. പാനിലേക്ക് വെക്കുമ്പോൾ കരിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്നും അങ്ങോട്ട് ചൂടാവണം. ആ സാധനം ചൂടായി കഴിഞ്ഞാലേ പാന് വെക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ നമ്മളിത് ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ പിസ്സൻ്റെ ഒരു ദോശൻ്റെ ഒക്കെ ഏകദേശം ആ കൺസിസ്റ്റൻസി തന്നെ. പിന്നെ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ കുറച്ച് മാറ്റി വെക്കണേ ആ ചിക്കന്. പിന്നെ വേറെ സംഭവം കൂടി ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്രാവശ്യം നാസർക്ക് നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ആൾ ഇതാ സൈഡിൽ തന്നെ ഉണ്ട്. ചിക്കൻ നന്നായിട്ട് അതിൻ്റെ മേലെ കൂടെ പിന്നെ നമ്മുടെ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക പിസ്സൻ്റെ. അത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടെ കുറച്ച് മല്ലിയുടെ ഇല. ഇനി നമുക്ക് ഐറ്റംസ് ഒരുപാട് വരാണ്ട്. ചീസ് ഒന്നും വന്നിട്ടില്ല, അവൻ വരും. അതിന് മുമ്പായിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ച് ബെൽ പെപ്പേഴ്സ്, കാപ്സിക്കൻ ഓരോന്നോരോ. കാരണം നല്ല ഭംഗിയാണല്ലേ ഈ ബെൽ പെപ്പേഴ്സൊക്കെ. റെഡും യെല്ലോവും ഗ്രീനും എല്ലാം ഉണ്ട് ആൾക്കാർ. അപ്പോൾ അതൊക്കെ എടുത്ത് എടുത്ത് ഓരോന്നോരോന്ന് അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മൊഞ്ചാക്കണ്ട നമുക്ക്. മൊഞ്ചാക്കി കഴിഞ്ഞാൽ ഒന്നങ്ങോട്ട് ക്ലോസ് ആവും, ഒന്നങ്ങോട്ട് വേവട്ട. ആദ്യം ഇവിടെ ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. ചെമ്മീനോടുണ്ട് പിച്ചയിലേ. അപ്പോൾ അതാ ചെമ്മീനിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് മാത്രം ഇട്ട് ഒന്നങ്ങോട്ട് ഇളക്ക്. വല്ലാതെ കൂടുതൽ മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ. ചെമ്മീൻ വലുതാണ്, നടുന്നങ്ങോട്ട് കീറിക്കളി കേട്ടോ. നടുന്നങ്ങോട്ട് കീറിയാൽ മതി. വലിയ ചെമ്മീനാകുമ്പോഴേ നമുക്ക് പിച്ചമ്മ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതാ ഒന്നങ്ങോട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ചെമ്മീൻ നന്നായിട്ട് വേവിക്കണം. ഡയറക്റ്റായിട്ട് പച്ച ചെമ്മീൻ അതിൻ്റെ മേലെ കൊണ്ടേ വെക്കരുത് കേട്ടോ. ആരും
ഇതൊന്നും അങ്ങോട്ട് വേവിക്കണം. ദാ ഒന്നും അങ്ങോട്ട് എണ്ണയിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ചെമ്മീൻ വെന്തു. ചെമ്മീൻ പൊരിച്ചാൽ പിന്നെ ചെറുതാവൂലേ? വേറെ പ്രശ്നം. ഐഡിയ നിങ്ങളതാണ്. അപ്പൊ ഒരു സൈഡ് ചെമ്മീൻ പിസ്സ, വേറെ സൈഡ് ചിക്കൻ, നടുവ് കൂടെ ബെൽ പെപ്പേഴ്സ്. അപ്പൊ ബോർഡർ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീനോട് ഒരു കവിടുക്കണ അറ്റാക്കി ചിക്കൻ മുടക്കി എടുക്കും. ഞാൻ രണ്ടോടത്ത് അറ്റാക്കി കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ അതാ മേലെ കൂടെ പിസ്സ ചീസ്, നമ്മളെ മൊസറില്ല ചീസ് ഒക്കെ പെട്ട് കഴിഞ്ഞ് ഒന്ന് അങ്ങോട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിസ്സ റെഡി. അപ്പൊ നമ്മളെ മൂന്ന് ഐറ്റംസ് റെഡി. ഇനി കഴിക്കാന്നില്ല, വലിയൊരു കടമ്പയാണ് അല്ലേ. ഒക്കെ ചെറിയ കടമ്പയാണ്. ഇതാ നമ്മളെ റിച്ച് വിളമ്പി തരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കോഴിയട വിത്ത് ഒരു അൽഫ്രെഡോ സോസ്. പിസ്സ കട്ട് ചെയ്ത് തരുന്ന നമ്മളെ ഇജാസ് ഡോക്ടർ. ബാക്കിൽ ഒരാളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ കല്ലു. ഇതൊക്കെ പാടൊന്ന് തീരോ, എന്നിട്ട് വേണം ഈ വീട്ടിലേക്കൊക്കെ ഒന്ന് കയ്യോ, എന്നിട്ട് നമുക്കൊന്ന് കഴിക്കാനുള്ള ആളവിടെ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. നാസർക്ക് അവിടെ ഇങ്ങനെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ്, ഇതാ ഈ ഒരു സോസും പാടെ കൂട്ടിയിട്ടാണ് പിടിക്കണം കേട്ടോ. ഇത് സൂപ്പറായിരുന്നു കോഴിയട. നമ്മുടെ ഈ കല്ലു ഇതാ അവിടെ ഉണ്ട്. കല്ലു ഇതൊക്കെ എന്നാ വീട്ടിലൊന്ന് കയ്യാ, എന്നിട്ട് വേണം കഴിക്കണം എന്നൊക്കെ. വേറെ ആൾക്കാർ കുറേ ഉണ്ട്. ദാ നാസർക്ക് കഴിക്കുന്നുണ്ട്. നാസർക്ക ശരിക്കും രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്ന ആളാട്ടോ, എൻ്റെ പോലെ അല്ല കേട്ടോ. അപ്പോൾ ദാനീസം ഡോക്ടർ അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇനി പിസ്സ എടുക്കണം. പിന്നെ ഇതാ ഫസ്റ്റത്തെ ആ ഒരു കോയിപ്പത്തിരി സൂപ്പറായിട്ട്. ഇതൊന്നാണ് കഴിച്ച് നമ്മളെ വയറിൽ അങ്ങോട്ട് സെറ്റായി. പിന്നെ അതൊന്നും കഴിക്കൂല കേട്ടോ, അതാണ് സംഭവം. അപ്പോൾ ചെമ്മീൻ പിസ്സ ഉണ്ട്. അപ്പോൾ ഒക്കെ പാടെ കഴിച്ചിട്ട് നമ്മളങ്ങോട്ട് പോവാണ്. പോട്ടെ, ശരി ശരി.